ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിന് ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ആക്ച്വലി പങ്കെടുത്തത് വളരെ ഡിഫറെൻ്റായ ഒരാളാണ്. അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചു. സാധാരണ ചെറുപ്പക്കാരെല്ലാം പറയാറുണ്ട് ഭയങ്കര പേടിയാണ് ഡ്രൈവ് ചെയ്യാൻ. ഞാൻ അവർക്ക് പല ഉപദേശങ്ങളും കൊടുക്കാറുണ്ട്. ഇപ്പം ഇന്ന് എൻ്റെ കൂടെയുള്ളത് യശോധരേട്ടനാണ്. ആളൊരു സ്പെഷ്യലാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ചിട്ട് കാലിന് സ്വാധീനമില്ലാത്ത ആളാണ്. മൂപ്പർക്ക് ഏകദേശം 61 അല്ലേ? മൂപ്പർക്ക് ഇപ്പം 61 വയസ്സായിട്ടുണ്ട്. അപ്പം കണ്ണൂരാണ് സ്വദേശം. അപ്പോൾ ഇവരാണ് ഇന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഇവരെ വണ്ടി കുറച്ച് സ്പെഷ്യലാണ്, മോഡിഫൈഡ് ആയ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് വണ്ടി മോഡിഫൈ ചെയ്തിട്ട് ഇവർക്ക് ഓടിക്കാൻ പാകത്തിനാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. വണ്ടിയുടെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വണ്ടിയുമായിട്ട് ഇവർ പഠിച്ച് ആ വണ്ടിയിൽ തന്നെ ലൈസൻസ് എടുത്തു. അതാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടിക്ക് മോഡിഫിക്കേഷൻ വരുത്തിയത് മുസ്തഫയ്ക്കാണ്, മലപ്പുറത്തുള്ള. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ മുമ്പ് അദ്ദേഹത്തെ പറ്റിയുള്ള വ്ളോഗ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അവരാണ് ഇത് മോഡിഫൈ ചെയ്തെടുത്തത് വണ്ടി. അപ്പോൾ അവർക്ക് അതിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ വണ്ടിയിലാണ് ഇവർ പഠിച്ചതും ഇപ്പോൾ ഓടിക്കുന്നതും. അപ്പം അതിലാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ട്രെയിനിങ് ഒക്കെ കൊടുത്തത്. ഒരുപാട് ആളുകൾ പേടിയുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഇവരെ കണ്ടിട്ട് ശരിക്കും പഠിക്കണം. അപ്പം യശോധരേട്ടൻ എന്താണ് ഇങ്ങനെ ഇപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യണമെന്ന് തോന്നാൻ കാരണം? പോയി വരുന്നതിന് കുറച്ച് വയസ്സാവുന്നതിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഒരു സ്വന്തമായിട്ട് ഒരു വണ്ടി ഉണ്ടായാൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ച് പുതിയ വണ്ടി വാങ്ങി മോഡിഫൈ ചെയ്ത് അതിന് ലൈസൻസ് എടുത്തു. പിന്നെ കൂടുതൽ വിജയത്തിന് വേണ്ടിയിട്ടാണ് സജേഷിനെ വിളിച്ചിരുന്നത്. ഇപ്പോൾ അതിന് ആ ട്രെയിനിങ് കിട്ടിയതോടുകൂടി ഒരു കോൺഫിഡൻ്റ് ആയി എടുത്തു പോകാന്നില്ല. കൂടുതൽ ഇന്ന് തന്നെ 40 കിലോമീറ്ററോളം നമ്മൾ ഡ്രൈവ് ചെയ്ത് വേണ്ടുന്ന കുറേയെല്ലാം ആത്മവിശ്വാസം ഉണ്ടായി. അപ്പം നിങ്ങൾക്ക് ഇത് ചെറുപ്പത്തിൽ ഈ പോളിയോന്റെ ചെറുപ്പത്തിൽ വായിച്ചല്ലേ? 2.5 വയസ്സിൽ വന്നതാണ്. അപ്പം സാധാരണ എന്തെങ്കിലും ചെറിയ പ്രശ്നമെല്ലാം വരുമ്പോൾ ആളിങ്ങനെ പേടിച്ച് ബാക്കോട്ട് നിൽക്കും. എന്നെക്കൊണ്ട് ഇതൊന്നും ആവില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് അധികം. എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടും പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയെന്നാണ് പറയുക. അപ്പോൾ ഇവരെ പോലെയുള്ള ആളുകൾ ഈ പ്രായത്തിൽ ഈ സമയത്ത് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടായിട്ട് പോലും ഡ്രൈവിങ് പഠിച്ച് വണ്ടി എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഇവരെ ഒരു ധൈര്യം നമ്മൾ ശരിക്കും സമ്മതിച്ചേ മതിയാവും. ചെറുപ്പക്കാരൊക്കെ ശരിക്കും ഇവരെല്ലാം റോൾ മോഡലാക്കിയിട്ട് പഠിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്ന് വ്ളോഗ് ചെയ്യാനുള്ള കാരണം അതാണ്. ഞാൻ യശോധരേട്ടനോട് ഓൾറെഡി പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരാൾ ഇത്ര ധൈര്യത്തോടു കൂടി ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാവരും മാതൃകയാക്കണം. പേടിയൊന്നുമില്ലല്ലേ യശോധരേട്ടാ? ഒരു പേടിയില്ല. പേടിയൊന്നുമില്ല. ഇവർ ആക്ച്വലി ഡ്രൈവ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പേടിയൊന്നുമില്ല. രാവിലെ കുറച്ച് പേടിയുണ്ടായിരുന്നു. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാൽക്കുലേഷൻ ഇല്ലാഞ്ഞിട്ടാണ്. അത് കിട്ടിയ പിന്നെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല, അങ്ങനെ ഒരു വലിയൊരു പേടിയുള്ള പോലെ തോന്നിയിട്ടില്ല. എല്ലാം കയ്യിലാണ് ചെയ്യുന്നത്, കാലിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ ആക്സിലറേറ്ററും ബ്രേക്കും എല്ലാം കയ്യിലാണ്. ആ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വണ്ടി കാണിച്ചു തരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് കയ്യിലാണ് കൺട്രോള്. പുതിയൊരു പോയി കവർ ചെയ്തിട്ടാണ് പഴയങ്ങാടി റൂട്ട് പോയി. നമ്മൾ പഴയങ്ങാടി റൂട്ട് പോയി. പിന്നെ പുതിയൊരു വന്നു, താഴ്ച മേലിച്ചുവയൊക്കെ നല്ല ട്രാഫിക്കിലൊക്കെ ഓടിച്ച്. നമുക്ക് ആ വണ്ടി പെട്ടെന്ന് എടുത്ത് ഓടിക്കാൻ പ്രയാസമായിരിക്കും. ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്ക് പെട്ടെന്ന് ആ ഒരു വണ്ടിയിൽ കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് ഓടിക്കാൻ പ്രയാസമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവർ കയ്യിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇവരത് സെറ്റായി, ഇപ്പോൾ ഓൾറെഡി ഓടിച്ച് സെറ്റായതാണ്. വേറെ ആൾക്കോ വണ്ടി ഓടിക്കാനും പാടില്ല. അതെ, ശരിക്കും ഇവരെ പ്രസൻസോട് കൂടിയിട്ട് മാത്രമേ ആ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ. ഇവരുടെ വണ്ടിയാണ്, ഇവരെ മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ആ ഒരു രീതിയിലാണ് വണ്ടി മോഡിഫൈ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിങ്ങനെയുള്ള വണ്ടി കണ്ടിട്ടില്ലായിരിക്കാം. ഈ വണ്ടിയുടെ അകത്തെ സെറ്റിങ്സ് ഒക്കെ നിങ്ങൾ നോക്കുക. ആക്സിലറേറ്ററും ബ്രേക്കും ആണ് ഈ കാണുന്നത്. നമ്മൾ ബൈക്കിനൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ? ഇത് ഉപയോഗിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി. ഇവിടെ കാല് ഉപയോഗിക്കുന്നേ ഇല്ല, കൈകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനിയിപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിൽ ഒരു നോബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിയറിംഗ് നോബ് ഉപയോഗിച്ചിട്ടാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഇത് ഉപയോഗിച്ചിട്ട് കൈകൊണ്ട് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു കൈകൊണ്ടാണ് സ്റ്റിയറിംഗ് പിടിക്കുന്നത്. ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്കൊരു ലിവർ കാണാം. ഇത് മുമ്പോട്ടേക്ക് തള്ളിക്കഴിഞ്ഞാൽ ബ്രേക്കാണ്. അതേപോലെ തന്നെ താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ആക്സിലറേറ്ററാണ്. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ഇടത് കൈകൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. റൈറ്റ് സൈഡിലുള്ള കൺട്രോളും സെയിം ആണ്. ലെഫ്റ്റ് സൈഡിൽ മറ്റൊരു കൺട്രോളാണ്. കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ലെഫ്റ്റ് സൈഡ് ഈ ഒരു കൺട്രോൾ കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇതായിരിക്കും കൂടുതലായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപകാരപ്പെടുക. അപ്പം ഇതിൻ്റെ താഴത്തെ കണക്ഷൻസ് ഒക്കെ നിങ്ങൾ നോക്കുക. ഇവിടെ ബ്രേക്കിലേക്കും അതേപോലെ തന്നെ ആക്സിലറേറ്ററിലേക്കും ഒക്കെ ഓരോ കണക്ഷൻസ് കാണാം. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. മുമ്പിലേക്ക് ഈ ഒരു ഗിയർ ലിവർ തള്ളിക്കഴിഞ്ഞാൽ ബ്രേക്കായി. അതേപോലെ തന്നെ താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ആക്സിലറേറ്ററായി.
ഇങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. സ്റ്റിയറിംഗ് നോബ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നത്. അപ്പോൾ കാലിൽ യാതൊരു കൺട്രോളും ഇല്ല, എല്ലാം കയ്യിൽ തന്നെയാണുള്ളത്. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഡ്രൈവ് മോഡിലാണ് ഇപ്പോൾ ഉള്ളത്, കണ്ടില്ലേ? ഇതേപോലെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് സെറ്റാവാൻ കുറച്ച് താമസം എടുക്കും, അത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം. കണ്ടില്ലേ? ഇവരിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങൾ നോക്കൂ, വളരെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. പിന്നെ കയ്യിലത് നന്നായിട്ട് കൺട്രോൾ ആവുന്നുണ്ട്. പക്ഷേ എല്ലാ സമയവും കൈ ഇവിടെ വേണ്ടി വരും. പിന്നെ എന്നാൽ മാത്രമേ നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് പോകാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. നമ്മൾ കാലിലൊന്നും ഇവിടെ ചെയ്യുന്നില്ല, അപ്പം കയ്യിലാണ് ചെയ്യുന്നത്. അപ്പം ഒരു കൈ എപ്പോഴും ഈ ഒരു ഗിയർ ലിവറിൻ്റെ മേലെ വേണ്ടി വരും. വലത്തെ കൈ കൊണ്ട് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവരെ പോലെ വണ്ടി എടുക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അതായത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ആയിട്ട്, ഇപ്പം ഇവർക്ക് പോളിയോ ബാധിച്ചാണ്, ചെറുപ്പത്തിലെ ബാധിച്ചാണ്, അതല്ലാതെ വേറെ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയിട്ടോ എന്തെങ്കിലും കേസിൽ വണ്ടി എടുക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവരൊന്നും പേടിക്കണ്ട കേട്ടോ. വണ്ടി മോഡിഫൈ ചെയ്തിട്ട് പിന്നെ റെഡിയാക്കി തരും. മുസ്തഫക്കയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. പിന്നെ മുസ്തഫക്കയുടെ കോൺടാക്ട് നമ്പർ ആയിരിക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം കേട്ടോ. പിന്നെ മലപ്പുറത്തുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുമായിട്ട് അവരടുത്ത് പോയി കഴിഞ്ഞാൽ അവർ മോഡിഫൈ ചെയ്ത് തരും. അവർക്ക് അതിനുള്ള ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം കാലിന് ശേഷിയില്ലാത്ത ആളാണ്. കാലിന് ശേഷിയില്ലാതെ ആക്സിഡന്റിൽ എന്തെങ്കിലും പറ്റിയവർക്ക് ഓടിക്കാൻ പറ്റുമെങ്കിൽ കയ്യിലാക്കി തരും. അതാണ് ഇപ്പം ഇവർക്ക് അങ്ങനെയാണ് ചെയ്തു കൊടുത്തത്. കാലിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കയ്യിലെല്ലാം കൺട്രോൾ ആക്കി കൊടുത്തു. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ, പിന്നെ ആവുന്നില്ല, അല്ലെങ്കിൽ മുന്നേ ഡ്രൈവ് ചെയ്ത ആളാണ് ഇപ്പം പറ്റുന്നില്ല, കാലിന് സ്വാധീനമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലാക്കി തരും. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് അല്ലേ? അപ്പോൾ അവർക്ക് അത് അങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് അതാണ് RTO അപ്രൂവലോട് കൂടിയിട്ടാണ് അത് വരുന്നുള്ളത്. ഇവർ RC അടക്കം ചേഞ്ച് ചെയ്തു. RC മാറ്റി. ഇപ്പോൾ RCയിൽ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് പിന്നെ വണ്ടി മോഡിഫൈ ചെയ്തതായിട്ട് RCയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മാറ്റിയെടുക്കുന്ന വണ്ടിയാണ്, അല്ലാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യുന്നതല്ല. അതൊക്കെ ഇല്ലീഗലാണ്. ഇത് ലീഗലി മോഡിഫൈ ചെയ്തിട്ട് വരുന്ന വണ്ടിയാണ്. ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ പേടിയുള്ളവർക്കും കോൺഫിഡൻസ് ഇല്ലാത്തവർക്കും ഏറ്റവും നല്ലതാണ് സജേഷിൻ്റെ ക്ലാസ്. അതായത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിച്ചതിനെ കൊണ്ട് മാത്രം നമുക്ക് റോഡിൽ വണ്ടി എടുക്കാൻ വിഷമമുണ്ടാകും. ഒരു ലൈസൻസ് കിട്ടിയാലും വണ്ടി റോഡിൽ എടുത്ത് പ്രാക്ടീസ് ഇത് ഒറ്റയ്ക്ക് എടുക്കാൻ വിഷമമുണ്ടാകും. ആ വിഷമം തീരെ സജേഷിൻ്റെ ക്ലാസ് ഏറ്റവും ഉപകരിക്കും. അപ്പം യശോധരേട്ടൻ ബുക്ക് ചെയ്തിട്ട് ഒരുപാട് നാളായി. പിന്നെ ഏകദേശം 4 മാസത്തോളമായി തോന്നുന്നു എനിക്ക്. മുന്നേ ബുക്ക് ചെയ്തിട്ട് ആക്ച്വലി പിന്നെ എനിക്ക് ചെറിയൊരു അസൗകര്യം കൊണ്ട് ക്ലാസ്സിന് പിന്നെ വരാൻ വേണ്ടി പറ്റിയില്ല. ആക്ച്വലി ക്ലാസ് കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് വേഗം കൊടുത്താണ്. അപ്പം പിന്നെ ആളുടെ കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രാക്ടീസ് തന്നെ വേണം. പിന്നെ കുറേ നാളത്തെ പ്രാക്ടീസ് തന്നെയാണ് എപ്പോഴും ഇതിനൊക്കെ വേണ്ടത്. എന്നാലും ഒരു കാൽക്കുലേഷൻ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. മുമ്പത്തേക്കാൾ എളുപ്പമായിരിക്കും. പിന്നെ ടയർ കറക്റ്റായിട്ട് എവിടെയാണ് പോകുന്നത്, ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പേടി കുറച്ച് കുറയും. പിന്നീട് കുറച്ചും കൂടി ധൈര്യം കിട്ടും വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ക്ലാസ് നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ 9400600735 ആണ്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ. യശോധരേട്ടനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. മൂപ്പര് പിന്നെ റെയിൽവേയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായത്. എന്തായിട്ടായിരുന്നു? പിന്നെ സൂപ്രണ്ടായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത് അല്ലേ? റെയിൽവേയിൽ സൂപ്രണ്ടായിട്ടാണ് റിട്ടയർ ചെയ്യുന്നുള്ളത്. അപ്പം കണ്ണൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? പോത്തന്നൂർ, കോയമ്പത്തൂരൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോൾ പിന്നെ റിട്ടയർഡ് ആയിട്ട് വീട്ടിലാണ്. ഈ റിട്ടയർമെൻറ്റ് ലൈഫിലാണ് ശരിക്കും ഇങ്ങനെ വണ്ടി വാങ്ങിച്ച് പിന്നെ പോകണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ വന്നത്. അപ്പം അത്രക്ക് ധൈര്യമുണ്ട് ആൾക്ക്. അതാണ് ഈ ഒരു പ്രായത്തിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ധൈര്യം ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ശരിക്കും നമ്മൾ പിന്നെ എന്താ പറയേണ്ടത്, മൂപ്പരുടെ ഇതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആവുക. പിന്നെ എന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം പേടി എന്ന് പറയുന്ന ചെറിയ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ഈ വീഡിയോ കാണേണ്ടത്. അത് ലേഡീസ് ആയാലും ജെൻസ് ആയാലും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഒരു മനസ്സിന് നമുക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഏത് കാര്യം സാധിക്കുന്ന ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മൂപ്പര് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും ഡ്രൈവ് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. വളരെ ഹാപ്പി ആയിട്ട് ഭയങ്കര കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ റോൾ മോഡലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും ഈ ഒരു പ്രായത്തിൽ 61 അല്ലേ? 61 ഏജ് ഉണ്ട്. അപ്പോൾ അതിനാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.